വെൽക്കം ടു ദ ഖത്മുൽ ഖുർആൻ മജ്ലിസ് ഓഫ് എംഎസ് വോയ്സ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقال فرعون ذروني أقتل موسى وليدع ربه إني أخاف أن يبدل دينكم أو أن يظهر في الأرض الفساد. وقال موسى إني عذت بربي وربكم من كل متكبر لا يؤمن بيوم الحساب. وقال رجل مؤمن من آل فرعون يكتم إيمانه أتقتلون رجلا أن يقول ربي الله وقد جاءكم بالبينات من ربكم وإن يك كاذبا فعليه كذبه وإن يك صادقا يصبكم بعض الذي يعدكم إن الله لا يهدي من هو مسرف كذاب. يا قوم لكم الملك اليوم ظاهرين في الأرض فمن ينصرنا من بأس الله إن جاءنا. قال فرعون ما أريكم إلا ما أرى وما أهديكم إلا سبيل الرشاد. وقال الذي آمن يا قوم إني أخاف عليكم مثل يوم الأحزاب مثل دأب قوم نوح وعاد وثمود والذين من بعدهم وما الله يريد ظلما للعباد. ويا قوم إني أخاف عليكم يوم التناد يوم تولون مدبرين ما لكم من الله من عاصم ومن يضلل الله فما له من هاد. ولقد جاءكم يوسف من قبل بالبينات فما زلتم في شك مما جاءكم به حتى إذا هلك قلتم لن يبعث الله من بعده رسولا كذلك يضل الله من هو مسرف مرتاب. الذين يجادلون في آيات الله بغير سلطان أتاهم كبر مقتا عند الله وعند الذين آمنوا كذلك يطبع الله على كل قلب متكبر جبار. وقال فرعون يا هامان ابن لي صرحا لعلي أبلغ الأسباب أسباب السماوات فأطلع إلى إله موسى وإني لأظنه
كاذبا وكذلك زين لفرعون سوء عمله وصد عن السبيل وما كيد فرعون إلا في تباب وقال الذي آمن يا قوم اتبعون أهدكم سبيل الرشاد يا قوم إنما هذه الحياة الدنيا متاع وإن الآخرة هي دار القرار من عمل سيئة فلا يجزى إلا مثلها ومن عمل صالحا من ذكر أو أنثى وهو مؤمن فأولئك يدخلون الجنة يرزقون فيها بغير حساب صدق الله العظيم إن شاء الله പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഈ സൂറത്തു സജദയാണ് നാം ഓതാൻ പോകുന്നത് എല്ലാവരും സൂറത്തു സജദ എടുത്ത് സാവധാനം മുസ്ഹഫിൽ നോക്കി ഉസ്താദിന്റെ കൂടെ റാഹത്തായിട്ട് ഓതുക ഇൻഷാഅല്ലാഹ് أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ألف لام ميم تنزيل الكتاب لا ريب فيه من رب العالمين أم يقولون افتراه بل هو الحق من ربك لتنذر قوما ما أتاهم من نذير من قبلك لعلهم يهتدون الله الذي خلق السماوات والأرض وما بينهما في ستة أيام ثم استوى على العرش ما لكم من دونه من ولي ولا شفيع أفلا تتذكرون يدبر الأمر من السماء إلى الأرض ثم يعرج إليه في يوم كان مقداره ثم يعرج إليه في يوم كان مقداره ألف سنة مما تعدون ذلك عالم الغيب والشهادة العزيز الرحيم الذي أحسن كل شيء خلقه وبدأ خلق الإنسان من طين ثم جعل نسله من سلالة من ماء مهين ثم سواه ونفخ فيه من روحه وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون وقالوا أإذا ضللنا في الأرض أإنا لفي خلق جديد بل هم بلقاء ربهم كافرون
قُلْ يَتَوَفَّاكُمْ مَلَكُ الْمَوْتِ الَّذِي وُكِّلَ بِكُمْ ثُمَّ إِلَى رَبِّكُمْ تُرْجَعُونَ وَلَوْ تَرَى إِذِ الْمُجْرِمُونَ نَاكِسُو رُءُوسِهِمْ عِندَ رَبِّهِمْ رَبَّنَا أَبْصَرْنَا وَسَمِعْنَا فَارْجِعْنَا نَعْمَلْ صَالِحًا إِنَّا مُوقِنُونَ وَلَوْ شِئْنَا لَآتَيْنَا كُلَّ نَفْسٍ هُدَاهَا وَلَكِنْ حَقَّ الْقَوْلُ مِنِّي لَأَمْلَأَنَّ جَهَنَّمَ مِنَ الْجِنَّةِ وَالنَّاسِ أَجْمَعِينَ فذوقوا بما نسيتم لقاء يومكم هذا إنا نسيناكم وذوقوا عذاب الخلد بما كنتم تعملون إنما يؤمن بآياتنا الذين إذا ذكروا بها خروا سجدا وسبحوا بحمد ربهم وهم لا يستكبرون ഇൻഷാഅല്ലാ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഇവിടെ തിലാവത്തിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട് ഞാൻ തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി നേരെ ഒരു സുജൂദിലേക്ക് പോവുക. സുജൂദിൽ സജ്ദ വജ്ഹിയല്ലദീ ഖലഖഹു വഖദ്ദറഹു വശക്ക സംഅഹു വബസറഹു ബിഹൗലിഹി വകുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്നുള്ള ദിക്ര് ഒരു വട്ടം ചൊല്ലുക. അത് അറിയുന്നവർ അത് ചൊല്ലുക, അല്ലെങ്കിൽ സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി എന്ന് ചൊല്ലുക. അതിനുശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് അത്തഹിയാത്തിനിരിക്കുന്നത് പോലെ ഇരുന്ന ശേഷം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് വലഭാഗത്തേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞ് ഇടഭാഗത്തേക്കും സലാം വിട്ടുക. ഇങ്ങനെയാണ് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യേണ്ടത്. ഇൻഷാഅല്ലാ എല്ലാവരും വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്ത ശേഷം ഇൻഷാഅല്ലാ വീഡിയോ പ്ലേ ചെയ്ത് ഖുർആൻ ഓതുക ബാക്കി. تتجافى جنوبهم عن المضاجع يدعون ربهم خوفا وطمعا ومما رزقناهم ينفقون فلا تعلم نفس ما أخفي لهم من قرة أعين جزاء بما كانوا يعملون أفمن كان مؤمنا كمن كان فاسقا لا يستوون أما الذين آمنوا وعملوا الصالحات فلهم جنات المأوى نزلا بما كانوا يعملون وأما الذين فسقوا فمأواهم النار كلما أرادوا أن يخرجوا منها أعيدوا فيها وقيل لهم ذوقوا عذاب النار الذي كنتم به تكذبون ولنذيقنهم من العذاب الأدنى دون العذاب الأكبر لعلهم يرجعون ومن أظلم ممن ذكر بآيات ربه ثم أعرض عنها إنا من المجرمين منتقمون
وَلَقَدْ آتَيْنَا مُوسَى الْكِتَابَ فَلَا تَكُنْ فِي مِرْيَةٍ مِّن لِقَائِهِ وَجَعَلْنَاهُ هُدًى لِبَنِي إِسْرَائِيلَ وَجَعَلْنَا مِنْهُمْ أَئِمَّةً يَهْدُونَ بِأَمْرِنَا لَمَّا صَبَرُوا وَكَانُوا بِآيَاتِنَا يُوقِنُونَ إِنَّ رَبَّكَ هُوَ يَفْصِلُ بَيْنَهُمْ يَوْمَ الْقِيَامَةِ فِيمَا كَانُوا فِيهِ يَخْتَلِفُونَ أَوَلَمْ يَهْدِ لَهُمْ كَمْ أَهْلَكْنَا مِنْ قَبْلِهِمْ مِنَ الْقُرُونِ يَمْشُونَ فِي مَسَاكِنِهِمْ إِنَّ فِي ذَلِكَ لَآيَاتٍ أَفَلَا يَسْمَعُونَ أَوَلَمْ يَرَوْا أَنَّا نَسُوقُ الْمَاءَ إِلَى الْأَرْضِ الْجُرُزِ فَنُخْرِجُ بِهِ زَرْعًا تَأْكُلُ مِنْهُ أَنْعَامُهُمْ وَأَنْفُسُهُمْ أَفَلَا يُبَصِرُونَ وَيَقُولُونَ مَتَى هَذَا الْفَتْحُ إِن كُنتُمْ صَادِقِينَ قُلْ يَوْمَ الْفَتْحِ لَا يَنْفَعُ الَّذِينَ كَفَرُوا إِيمَانُهُمْ وَلَا هُمْ يُنْظَرُونَ فَأَعْرِضْ عَنْهُمْ وَانْتَظِرْ إِنَّهُمْ مُنْتَظِرُونَ صدق الله العظيم. ഇൻഷാഅല്ലാ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനി അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങൾ അടങ്ങിയ അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്യാനാണ് പോകുന്നത്. ഇൻഷാഅല്ലാ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന ഇവിടെ നിന്ന് ചൊല്ലിത്തരും. നിങ്ങളെല്ലാവരും ഒപ്പം കേട്ട് ചെല്ലുക. അള്ളാഹു നമ്മെ ഏവരെയും അവൻ്റെ റിള ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ, തൃപ്തി ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ, നമ്മളുടെയൊക്കെ ആക്കിപത്ത് നന്നാവുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. أعوذ بالله من الشيطان الرجيم أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم بسم الله الرحمن الرحيم اللهم إنا اللهم إنا نسألك نسألك ونتوسل ونتوسل إليك إليك ونتضرع ونتضرع إليك إليك بأسمائك الحسنى بأسمائك الحسنى يا الله يا الله يا رحمن يا الله يا رحمن يا الله يا رحيم يا الله يا رحيم يا الله يا مليك يا الله يا مليك يا الله يا قدوس يا الله يا قدوس يا الله يا سلام يا الله يا سلام يا الله يا مؤمن يا الله يا مؤمن يا الله يا مهيمن يا الله يا مهيمن يا الله يا عزيز يا الله يا عزيز يا الله يا جبار يا الله يا جبار يا الله يا متكبر يا الله يا متكبر يا الله يا خالق يا الله يا خالق يا الله يا بارئ يا الله يا بارئ يا الله يا مصور يا الله يا مصور يا الله يا غفار يا الله يا غفار يا الله يا قهار يا الله يا قهار يا الله يا وهاب يا الله يا وهاب يا الله يا رزاق يا الله يا رزاق يا الله يا فتاح يا الله يا فتاح يا
എല്ലാവരും ആമീൻ പറയുക.
അൻ തഹ്ഫലനാ ബിഹിഫ്ളിക് ആമീൻ വതഹ്മിയനാ ബിഹിമായതിക് ആമീൻ വതഖ്ഫിയനാ ബികിഫായതിക് ആമീൻ വതഹ്റുസനാ ബിഹൗലിക വഖുവതിക് ആമീൻ വതഈദനാ ബിതഈദിക് ആമീൻ വതൻസുറനാ ബിനസ്രിക് ആമീൻ വതഹ്ദിയനാ ബിഹിദായതിക് ആമീൻ വതർആനാ ബിരിആയതിക് ആമീൻ വതൻറ ഇലയ്യ ബിഐനി ഇനായതിക് ആമീൻ വഅൻത ജഅലനാ മിൻ ഇബാദിക സ്വാലിഹീൻ ആമീൻ അല്ലദീന ലാ ഖൗഫുൻ അലൈ ولا هم يحزنون آمين. سبحان ربك رب العزة عما يصفون آمين. وسلام على المرسلين والحمد لله رب العالمين آمين. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا ഇൻഷാഅല്ലാ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനി സലാം ബൈത്തിൽ നിന്ന് അല്പം നമുക്ക് ചൊല്ലാം. صلواتي على النبي وسلامي وهو خير الآن من بدر التمام السلام عليك يا داعي الفلاح السلام عليك يا نور الصباح صلواتي على نبي وسلامي وهو خير الآن من بدر التمام السلام عليك يا حي الفلاح السلام عليك يا ركن الصلاح صلواتي على نبي وسلامي وهو خير الآن من بدر التمام السلام عليك يا خير الأجائر السلام عليك يا ضوء البصائر صلواتي على نبي وسلامي وهو خير الآن من بدر التمام السلام عليك يا عالي المفاخر السلام عليك يا بحر الدخائر صلواتي على نبي وسلامي وهو خير الآن من بدر التمام السلام على المقدم للإمام السلام على المشفع في القيامة صلواتي على نبي وسلامي وهو خير الآن من بدر التمام السلام على المظلل بالغمامة السلام على المتوج بالكرامة صلواتي على النبي وسلامي وهو خير الآن من بدر التمام صلاة وتسليم وأزكى تحيتي على المصطفى صلوا عليه وسلموا നമ്മുടെ സ്വലാത്ത് ദിക്ർ മജ്ലിസിലേക്ക് പ്രവേശിക്കാം.
എല്ലാവരും മനസ്സറിഞ്ഞ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിൽ കരുതിക്കൊണ്ട് ആ ഹബീബിന്റെ റൗദയിലേക്ക് എത്തണം. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും അർളിയായി സിയാറത്തൊക്കെ ചെയ്യാനുള്ള അവസരം ഉണ്ടാകണം. ഹബീബിനെ സ്വപ്നത്തിൽ കാണണം. ഹബീബിന്റെ ആ ദർശനം നമുക്കുണ്ടാകണം എന്നുള്ള ആ നിയ്യത്ത് നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد മജീദ്. ഇൻഷാല്ലാ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനി 111 വട്ടം യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്ർ മനസ്സറിഞ്ഞ് ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം, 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 يا حي يا قيوم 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 يا
യാ ഹയ്യു യാ ഖയ്യൂം. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇൻഷാഅല്ലാ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനി എല്ലാവരും ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരിക്കണേ. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളാ ശരീഫ് മനസ്സിലേക്ക് കൊണ്ടുവരണേ. എന്നിട്ട് ഹബീബിനെ ഓർത്തുകൊണ്ട് മദീനയുടെ പച്ചക്കുപ്പയുടെ താഴ്വാരത്തന്റെ വിശ്രമം കൊള്ളുന്ന ലോകത്തിന്റെ രാജകുമാരൻ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ ഹബീബിനോട് നമുക്ക് അല്പം സലാം ചൊല്ലാം. ആ സലാം ഞാൻ ചൊല്ലിത്തരാം, നിങ്ങൾ ഏറ്റു ചൊല്ലണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യദി യാ ഇമാമൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യദി യാ ഖാതിമൻ നബിയീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യദി യാ ശഫീഉൽ മുദ്നിബീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യദി യാ റസൂല റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യദി യാ ജദ്ദൽ ഹസന വൽ ഹുസൈൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യദി യാ റഹ്മതൽ ലിൽ ആലമീൻ. ഖുദ് ബിയദി നബിയെ, എന്റെ കയ്യൊന്ന് പിടിക്കണേ നബിയെ. ഖല്ലത് ഹീലതി, രക്ഷപ്പെടാനുള്ള എൻ്റെ തന്ത്രങ്ങളൊക്കെ കുറവാണ് നബിയെ. ഇബാദത്തുകൾ കുറവാണ് നബിയെ, എല്ലാം കുറവാണ് നബിയെ. അതുകൊണ്ട് എൻ്റെ കയ്യൊന്ന് പിടിക്കണേ നബിയെ. അതിരികിനി എന്നെ എത്തിക്കണേ നബിയെ. മുറാദി എൻ്റെ മുറാദിലേക്ക് അതിരികിനി മുറാദി. യാ റസൂലല്ലാഹ്, ഏ അല്ലാഹുവിൻ്റെ ദൂതനെ, എൻ്റെ മുറാദിലേക്ക്, എൻ്റെ ഉദ്ദേശത്തിലേക്ക് എൻ്റെ കൈ പിടിച്ചൊന്ന് എത്തിക്കണേ. എൻ്റെ മുറാദ് അല്ലാഹുവിനെ കാണലാണ്, എൻ്റെ മുറാദ് അല്ലാഹുവിനെ കാണലാണ്, ഹബീബിനെ കാണലാണ്, സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂടലാണ്. അതിനുള്ള തന്ത്രങ്ങൾ, അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ എൻ്റെ കയ്യിൽ കുറവാണ് നബിയെ. ആയതുകൊണ്ട്
എന്റെ കൈയൊന്ന് പിടിച്ച് എന്നൊന്ന് രക്ഷപ്പെടുത്തണേ നബിയേ. ചെല്ലിക്കോളി ഹുദ്ബിയതി കല്ലതഹീനതി അധിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ് ഹുദ്ബിയതി കല്ലതഹീനതി അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ് ഖുദ്ബിയദി ഖല്ലത് ഹീലതി അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ്. അല്ലാഹുവിനെ സ്വീകരിക്കണമെന്ന, അല്ലാഹുവിനെ കബൂലാക്കണമെന്ന, ഹബീബിന്റെ പേര് ഞങ്ങൾ ചൊല്ലിയതായ മധു സ്വീകരിക്കണമെന്ന, ഹബീബായ പ്രവാചകന്റെ പിൻമേലിൽ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് സ്വീകരിക്കണമെന്ന, ഹബീബിന്റെ റൗദയിലേക്ക് ഞങ്ങൾ ചൊല്ലിയ സലാമുകൾ അവിടത്തേക്ക് എത്തിച്ചു നൽകണേ അല്ലാ. അല്ലാഹു ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഹബീബിന്റെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം നൽകുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഹബീബിന്റെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള മനസ്സ് തൗഫീഖ് നൽകണേ അല്ലാ. ഹബീബ് പറഞ്ഞതനുസരിച്ച് ജീവിക്കാൻ അല്ലാഹു നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നതിന്റെ മുമ്പ് ഹബീബിനൊന്ന് കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മതിവരോളം ഹബീബിന്റെ റൗദ സന്ദർശിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, മനസ്സറിഞ്ഞുകൊണ്ട് സലാത്ത് സലാം നബിയുടെ പേരിൽ ചെല്ലുന്നവർക്ക് നൽകുന്ന എല്ലാ ഗുണവും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ ഈ മജ്‌ലിസിനെ കബൂലാക്കണേ അല്ലാ. ഖത്മ പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾ മുറാദുകളെ ഹസിനാക്കി നൽകണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ മുറാദുകളെ ഹസിനാക്കി നൽകണേ അല്ലാ. പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നീക്കി റാഹത്തിലാക്കി നൽകണേ അല്ലാ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അല്ലാഹു സുബ്ഹാനഹു വതആല ഇഹത്തിനും പരത്തിനും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ റബ്ബുൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, ഹജ്ജിൻ്റെ മാസമാണ് നമ്മിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ദുൽഖഅദ് ദുൽഹിജ്ജ ആദ്യത്തെ 9 ദിവസം, ഇത്രയും ദിവസങ്ങളാണ് ഹജ്ജിന് നിയത്ത് ചെയ്യാൻ, ഇഹ്റാം ചെയ്യാനുള്ള ദിവസങ്ങൾ. അൽഹംദുലില്ലാ, നമ്മുടെ മജ്‌ലിസുമായി ബന്ധപ്പെട്ടവർ പലവരും ഹജ്ജിന് പോകുന്നുണ്ട്. അള്ളാഹു മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും അർളിയാ സിയാറത്തൊക്കെ ചെയ്യാൻ അവർക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരു സഹോദരി ഇങ്ങനെ ചോദിക്കണ്ടായി, ഉസ്താദെ ഹജ്ജിന് പോകുമ്പോൾ മൗലൂദ് നടത്തേണ്ട കാര്യമുണ്ടോ, ഖുത്ബിയത്ത് നടത്തേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഹജ്ജിന് പോകുമ്പോൾ പടപ്പുകളുമായിട്ടുള്ള ബാധ്യതകൾ, അക്കടപാടുകൾ, എന്തെങ്കിലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യൽ, പറഞ്ഞ് പൊരുത്തപ്പെടുവിക്കലൊക്കെ ആവശ്യമാണ്. അപ്പൊ ജീവിച്ചിരിക്കുന്ന ആളുകളല്ലേ ഇപ്പൊ നമുക്ക് പറഞ്ഞ് പൊരുത്തപ്പെടിക്കാനൊക്കെ പറ്റുക. അപ്പൊ നമ്മൾ മറ്റുള്ള ആളുകളൊക്കെ കാണും, എല്ലാവരൊക്കെ പോയി കണ്ട് ഞാൻ ഇങ്ങനെ ഹജ്ജിന് പോകുന്നുണ്ട്, എൻ്റെ ഹജ്ജ് സ്വീകരിക്കാനും എനിക്ക് വേണ്ടി നിങ്ങൾ ദ്വാരക്കണം എന്നൊക്കെ നമ്മൾ പോയി പറയലും ആളുകളെ വിളിക്കലും ഭക്ഷണം കൊടുക്കലൊക്കെ സുന്നത്തായ കാര്യമാണ്, നല്ല കാര്യമാണ്. എന്നാൽ നമ്മൾ കൂട്ടത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളിൽ നിന്ന് മരിച്ചുപോയ ആളുകളെ നമ്മൾ എന്താപ്പോ ചെയ്യുന്നത്, അവരെ ഖബർ സിയാറത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ഖബർ സിയാറത്ത് ചെയ്യണം. അതുപോലെ തന്നെ മരണപ്പെട്ടു പോയവർക്കൊക്കെ വേണ്ടി നമ്മൾ എന്തെങ്കിലും അവരുടെ ഖബറിലേക്ക് ഉപകാരം കിട്ടുന്ന എന്തെങ്കിലും നമ്മൾ ചെയ്യണം, അവരൊന്ന് സന്തോഷിപ്പിക്കുക. അതെങ്ങനെയാണ്, വീട്ടിൽ നാലാളെ വിളിച്ചു കൂട്ടുക, എന്നിട്ട് ഒരു മൗലൂദ് ഓതുക, യാസീൻ ഓതുക, കുറച്ച് ദിക്റല്ല, അല്ലെങ്കിൽ മൗലൂദ് യാസീൻ ഓതി ദ്വാരക്ക, ഈ മൗലൂദിൻ്റെ യാസീൻ്റെ ഒക്കെ പ്രതിഫലം എന്നിൽ നിന്ന് മരിച്ചുപോയ എൻ്റെ ഭാര്യ, എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരുടെയും ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ല, അവരുടെ ഒക്കെ ബർക്കത്ത് കൊണ്ട് അല്ല, അവരുടെ ഖബറൊക്കെ നന്നാക്കി കൊടുക്കണേ അല്ല, ഈ പുണ്യ സൽക്കരം അവിടെ എല്ലാവരും ഒരുമിച്ച് കൂടി ഇങ്ങനെ ഈ മൗലൂദ് നടത്തിയ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് ഒക്കെ എൻ്റെ ഹജ്ജും ഉംറയും ഒക്കെ നീ റാഹത്തിലും മക്കുബൂലിയത്തിലും ആക്കി തരണേ എന്ന് പറഞ്ഞിട്ട് നമ്മളിത് വായിക്കുക. അതിനാണ് ഇപ്പം മൗലൂദ് നടത്തണേ. മരണപ്പെട്ടു പോയവരുടെ ഖബറിലേക്ക് നമ്മൾ എന്തെങ്കിലും അവരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നു. ജീവിച്ചിരിക്കുന്ന ആളുകളൊക്കെ നമ്മൾ പോയി കണ്ട് സംസാരിക്കുന്നു, മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി വീട്ടിലൊരു സദസ് ഉണ്ടാക്കി അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുന്നു. ഇത് നല്ലൊരു കാര്യമാണ്. നല്ലൊരു കാര്യം ചെയ്തിട്ട് അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, പുറപ്പെടുക. അപ്പോൾ മരിച്ചുപോയ ആളുകളിൽ സ്വാലിഹീങ്ങളായ നല്ല മനുഷ്യന്മാരുണ്ടാവും, അവരുടെ പ്രാർത്ഥനയും
ജീവിച്ചിരിക്കുന്ന ആളുകളുടെ പ്രാർത്ഥനയും ഒക്കെ നമുക്കുണ്ടാവും. അതിനാണ് നമ്മൾ അത് ചെയ്യുന്നത്. പിന്നെ റസൂലുള്ളാഹിനെ കൊണ്ട് അസ്ഹാബുൽ ബദരീങ്ങളെ കൊണ്ട് നമ്മളൊരു കാര്യം തുടങ്ങി വെച്ചാൽ ആ കാര്യത്തിൽ ബർക്കത്തുണ്ടാവുന്ന ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ചെല്ലണം എന്നല്ലേ, അങ്ങനെ ചൊല്ലി തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ ബർക്കത്തുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്തൊരു നല്ല കാര്യം ചെയ്യണം, വീടിരിക്കൽ കുടിയിരിക്കൽ, നമ്മൾ എന്ത് ചെയ്യും, മൗലൂദോദും അല്ലേ യാസീനോദും മരിച്ചവർക്കൊക്കെ വേണ്ടി ദ്വാരക്കും, ജീവിച്ചിരിക്കുന്ന ആൾക്കാരോട് പറയും എൻ്റെ വീടിരിക്കലാണ്, എൻ്റെ പാല് കാച്ചാണ്, ഇന്ന ദിവസങ്ങളൊക്കെ വരണം, അവരെ ചെന്ന് കണ്ട് ഒരു സന്തോഷമൊക്കെ നമ്മൾ പറയും. മരിച്ചുപോയാലെ നമ്മൾ പോയി കാണാൻ നമുക്ക് പറ്റില്ല, കബറങ്ങ പോയി സിയാർത്ത് ചെയ്ത് പോരും. അവർക്കൊക്കെ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, വീട്ടിൽ ഒരു മൗലൂദ്, ഒരു യാസീൻ, ഒരു ദുക്കർ, ദുആ ഒക്കെ ഉണ്ടാവും. ഇതെന്തിനാണ്, ഒരു ആ കാര്യത്തിൽ ഒരു വിജയം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇൻഷാല്ലാഹ് ഇനി സംശയമൊന്നും വേണ്ട, ആരെങ്കിലും നേർച്ച ആക്കിയിട്ടുണ്ട്, ആ നേർച്ചകളൊക്കെ ഹജ്ജ് ശരിയായിട്ടുണ്ട്, കുത്തുബിയത്ത് എടുത്താൽ നേർച്ച ആക്കിയിട്ടുണ്ടാവും, ഹജ്ജ് ചെയ്തിന് ബദർ മൗലൂദ് എടുത്താൽ നേർച്ച ആക്കിയിട്ടുണ്ടാവും. അപ്പം ഹജ്ജിന് പോകാൻ പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ നടത്താൻ വേണ്ടി ഇങ്ങനെ നടത്തണം, അത് നിർബന്ധമാണ്. അതല്ലാതെ മൗലൂദ് നടത്താം, കുത്തുബിയത്ത് നടത്താം, അതൊക്കെ നല്ല കാര്യമാണ്. അതൊക്കെ നടത്തി അവരുടെയൊക്കെ വർക്കത്തുകൊണ്ട് ഹജ്ജ് ഉംറയ്ക്ക് റാഹത്താകണം. ദ്വാരക്ക മരണപ്പെട്ടുപോയവർക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്ക, പിന്നെ അവരുടെയൊക്കെ പേരിൽ ഭക്ഷണം വിതരണം ചെയ്യുക, അതൊക്കെ പുണ്യകർമ്മമാണ്. അപ്പം ഇൻഷാല്ലാഹ് അതൊക്കെ ചെയ്യണം എല്ലാവരും ഉണ്ടാകും, നല്ല കബൂലാക്കട്ടെ. അതുപോലെ മഹല്ലത്തിലുള്ള പള്ളി കബർസ്ഥാനിലൊക്കെ പോവുക, എല്ലാവർക്കും വേണ്ടി ദ്വാരക്ക, പ്രത്യേകിച്ച് മരിച്ചെടുക്കുന്ന നമ്മളുടെ അസ്ലീങ്ങൾ, വാപ്പ ഉമ്മ ഭാര്യ സന്താനങ്ങൾ ഇങ്ങനെയുള്ള കുടുംബങ്ങൾ, അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം കബർ സിയാറത്തൊക്കെ ചെയ്ത് ദ്വാരക്കളൊക്കെ സുന്നത്താണ്. പ്രത്യേകിച്ച് ഇന്ന് നമ്മളെ ജമീലമ്മ കായംകുളം, അവര് 10-70 വയസ്സായിട്ടുണ്ട് ആ ഉമ്മാക്ക്, അവര് ഹജ്ജിന് പോവുകയാണ്. 21-ാം തീയതിയാണ് ഹജ്ജിന് പോകുന്നത്. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർദിയായ സിയാറത്തൊക്കെ ചെയ്യാൻ തൗഫീഖ് ഉണ്ടാകണം, പ്രയാസം വിഷമം കൂടാതെ ഒക്കെ റാഹത്തായി ചെയ്യാൻ കഴിയണം. അതിനുവേണ്ടി ദ്വാരക്കണം, മജ്ലിസിലുള്ളവർ ദ്വാരക്കാൻ പറയണം എന്നൊക്കെ പറഞ്ഞ് ദ്വാവസ്യത്ത് ചെയ്തിട്ടുണ്ട്. പുറമെ എല്ലാ കാര്യങ്ങളും റാഹത്താകണം എന്നൊക്കെ പറഞ്ഞ് ദ്വാരക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഹദിയയും അയച്ചു തന്നിട്ടുണ്ട് ഖത്തമുൽ ഖുർആൻ മജ്ലിസിലേക്ക്. അള്ളാഹു സുബ്ഹാനഹു വതആല കബൂലാക്കട്ടെ. അപ്രിയപ്പെട്ട അജ്ജിന് പോകുന്ന ജമീല കായങ്ങളും അയച്ചു തന്ന ഹദിയ അള്ളാഹുവിനെ കബൂലാക്കണമെന്ന, സ്വീകരിക്കണമെന്ന, അർഹമായ പ്രതിഫലത്തിന് പരത്തിന് നൽകി അനുഗ്രഹിക്കണമെന്ന, അവിടെയൊക്കെ സദഖയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ അവിടെ യാത്രയും അവിടെ കർമ്മങ്ങളും എല്ലാം റാഹത്തിനും സന്തോഷത്തിനും ആക്കണമല്ല, നിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ അമലായി കബൂലാക്കണമല്ല. ആമീൻ അർബൽ ആലമീൻ. പണ്ടൊക്കെ നമ്മുടെ ഉപ്പമാരി ഒക്കെ ഗൾഫിന് പോകുമ്പോൾ ചെറിയ കുട്ടികളൊക്കെ വരും, എല്ലാവർക്കും ഒരു 10-ൻ്റെ, 20-ൻ്റെ, 50-ൻ്റെ ഒക്കെ നോട്ട് ഇങ്ങനെ കൊടുക്കും. എന്തിനാണ്, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങാണ്, അപ്പോൾ ഒരു സ്വതക്ക കൊടുക്കേണ്ട സുന്നത്താണ്. അപ്പം ഹജ്ജിന് പോകാണ്, അപ്പം നമ്മൾ ഒരുപാട് പൈസ ചിലവാക്കി ഹജ്ജിന് പോകാണ്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ സ്വതക്കൊക്കെ നമ്മൾ കൊടുക്കൽ സുന്നത്താണ്. നാട്ടിൽ പാവങ്ങൾ, എത്തിയും കുട്ടികളുണ്ടാവും, പാവപ്പെട്ടവരുണ്ടാവും, അവർക്ക് അവരൊക്കെ ചെന്ന് സന്ദർശിക്കലും ഒരു ചെറിയ സ്വതക്ക കൊടുക്കൽ നല്ല കാര്യമാണ്. അതുപോലെ പള്ളിയിലെ ഉസ്താദുമാരുണ്ടാവും, ഹദീബ് മുക്കറി മദ്രസ ഉസ്താദുമാർ, അവരൊക്കെ കാണുക, ദ്വാരക്കാൻ പറയുക, എന്തെങ്കിലും എന്ത് ചെയ്യുക, ഹദിയ കൊടുക്കുക ഉണ്ടെങ്കിൽ കൊടുക്കുക. അതുപോലെ മഹല്ലത്ത് പള്ളിയിൽ എന്തുണ്ടാവും, പിന്നെ മാസിൽ ദിക്റു സലാത്ത് ഉണ്ടാവും, അല്ലെങ്കിൽ ആഴ്ചയിൽ ദിക്റു സലാത്തൊക്കെ ഉണ്ടാവും, അപ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ ചീരിഞ്ഞു കൊടുത്ത് ദ്വാരിപ്പിക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ പ്രൈവറ്റിൽ പോകണമെങ്കിൽ 8-8 ലക്ഷം രൂപ ചിലവാണ് അല്ലേ, പിന്നെ ഗവൺമെൻറ്റിന് പോവുകയാണെങ്കിൽ 4-5 രൂപ എന്തായിരുന്നാലും ചിലവാണ്. അപ്പോൾ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് നമ്മൾ പോകണത്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ചും കൂടി ചിലവാക്കി കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ കൂടി ചെയ്തിട്ട് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും റാഹത്താവും. അള്ളാഹു റാഹത്തിലും മക്ബൂലിയത്തിലൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഹജ്ജിന് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പടപ്പുകളുമായിട്ടുള്ള കടപ്പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് വീട്ടണം, ജീവിച്ചിരിക്കുന്നവരോടൊക്കെ പറഞ്ഞ് പൊരുത്തപ്പെടിക്കണം, ഹക്കുകളൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തു വീട്ടണം, അതല്ലെങ്കിൽ ഇട പറയണം, അവധിയെത്താത്ത കടങ്ങളാണ് അതൊക്കെ പറഞ്ഞ് ലെവലാക്കണം. അതുപോലെ പടച്ചവനുമായിട്ടുള്ള ബാധ്യതകളൊക്കെ പടച്ചവനോട് പറഞ്ഞ് പൊരുത്തപ്പെടിപ്പിക്കണം. അതുപോലെ തന്നെ പിന്നെ മരണപ്പെട്ടുപോയവർക്കൊക്കെ വേണ്ടി എന്ത് ചെയ്യുക, എന്തെങ്കിലും ഒക്കെ കബറിലേക്ക് ഉപയോഗിക്കുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യണം, അവരുടെ പേരിൽ സദക്ക ഹദിയകളൊക്കെ കൊടുക്കണം, കുടുംബക്കാരെ വേണ്ടപ്പെട്ടവരൊക്കെ വീട്ടിലൊക്കെ വിളിച്ച് വരുന്ന നേരത്തെ ഭക്ഷണമൊക്കെ കൊടുക്കുക, എന്നിട്ട് അവരെ കൊണ്ടൊക്കെ ദ്വാരിപ്പിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ദ്വാരുന്നിട്ട് അവരാമീൻ പറയുക, അവരോട് ദ്വാരക്കാൻ പറയുക. ഇതൊക്കെ നമ്മളുടെ യാത്രക്കും അനുബന്ധ കാര്യങ്ങൾക്കൊക്കെ വളരെ സഹായകരമാകും. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബൽക്കീസ് പള്ളിപ്പുറം ഹജ്ജിന് പോകുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല കബൂലാക്കട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർദിയായ സിയാറത്തൊക്കെ ചെയ്യാൻ വേണ്ടി അള്ളാഹു അവർക്കും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മരണപ്പെട്ടു പോയ പേരിൽ ഫാത്തിഹ ഖിലാസ് മുഹമ്മദ്ദേനു വരെ ഇൻഷാല്ലാ നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. അൽ ഫാത്തിഹ.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس صدق الله صدق الله صدق الله العلي العظيم الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم صل على سيدنا محمد صاحب التاج والمعراج والبراق والعلم دافي البلاء والوباء والقحط والمرض والألم اسمه مكتوب مرفوع مشفوع منقوش في اللوح والقلم سيد العرب والعجم جسمه مقدس معطر مطهر منور في البيت والحرم شمس الضحى بدر الدجى صدر العلا نور الهدى كهف الورى مصباح الظلم جميل الشيم شفيع الأمم صاحب الجود والكرم الله عاصمه وجبريل خادمه والبراق مركبه والمعراج سفره وسدرة المنتهى مقامه وقاب قوسين مطلوبه والمطلوب مقصوده والمقصود موجوده سيد المرسلين خاتم النبيين شفيع المذنبين أنيس الغريبين رحمة للعالمين راحة العاشقين مراد المشتاقين شمس العارفين سراج السالكين مصباح المقربين محب الفقراء والغرباء والمساكين سيد الثقلين نبي الحرمين إمام القبلتين وسيلتنا في الدارين صاحب قاب قوسين محبوب رب المشرقين والمغربين جد الحسن والحسين مولانا ومولى الثقلين أبي القاسم سيدنا محمد بن عبد الله نور من نور الله يا أيها المشتاقون بنور جمالي صلوا عليه وآله وأصحابه وسلموا تسليما لا إله إلا الله الموجود بكل زمان لا إله إلا الله المعروف بكل إحسان لا إله إلا الله المعبود بكل مكان لا إله إلا الله المذكور بكل لسان لا إله إلا الله كل يوم هو في شأن لا إله إلا الله الأمان الأمان من زوال الإيمان من شد الشيطان ومن ظلم السلطان يا قديم الإحسان يا غفور يا غفار برحمتك يا أرحم الراحمين
അച്ഛവനെ ലോകർഷിതാവായി റഹ്മുറാക്കിമായ അല്ലാ, ഞങ്ങളോട് ഓതിയത് ചൊല്ലിയതൊക്കെ നീ സ്വീകരിക്കണയല്ല, നീ കബൂലാക്കണയല്ല. ഈ പരിശുദ്ധമായ ഖുർആന് ഹത്തമോതിക്കൊണ്ടിരിക്കുന്നത് സ്വീകരിക്കണയല്ല, ഇത് പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണയല്ല. റബ്ബെ, ഞങ്ങളുടെ ചൊല്ലിയതിൻ്റെ ഓതിയതിൻ്റെ കമ്മിത്തിന് ദവാബിന് ഹബീബായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹളറത്തിലേക്ക് എത്തിക്കണയല്ല. അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ പാപികളായ ഞങ്ങളെ, ഞങ്ങളെ അഹ്ലുകാർ, ഞങ്ങളുടെ ഭാര്യസന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയവർ, വസ്ത്രം നൽകിയവർ, ഹദി അയച്ചു തന്നവർ, ഞങ്ങളുടെ അഭ്യുദയ കാംക്ഷികൾ, റബ്ബെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണയല്ല. അല്ലാഹു എല്ലാ അമ്പിയാക്കളും മുർസലീങ്ങൾ അവരുടെ അനുചരന്മാരുടെ ഹളറത്തിലേക്ക് ഞങ്ങളുടെ ചൊല്ലിയതിൻ്റെ ഓതിയതിൻ്റെ മിഥുന ദവാബിനെത്തിക്കണയല്ല. അഹ്ലു ബൈത്തിൻ്റെ ഹളറത്തിലേക്ക്, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ ഹളറത്തിലേക്ക്, അയ്മത്തുൽ മുജ്തഹിദീങ്ങളെ ഹളറത്തിലേക്ക്, ഖുലഫാഉ റാശിദീങ്ങളെ ഹളറത്തിലേക്കൊക്കെ എത്തിക്കണയല്ല. റഹ്മാനായ റബ്ബെ, അസ്ഹാബുൽ ബദരീങ്ങൾ, ഉഹദീങ്ങൾ, ഖന്ദഖീങ്ങൾ, ഹുനൈനീങ്ങൾ, എല്ലാ സ്വഹാബത്തെ ഗ്രാമിൻ്റെ ഹളറത്തിലേക്കും എത്തിക്കണയല്ല. അല്ലാഹു റഹ്മാനായ റബ്ബേ, മുഹിയുദ്ദീൻ ശേഖ് തങ്ങളുടെ, റിഫായി ശേഖ് തങ്ങളുടെ, അജ്മീർ ഹാജ തങ്ങളുടെ ഒക്കെ ഹളറത്തിലേക്ക് എത്തിക്കണയല്ല. റബ്ബെ, ഞങ്ങൾ സിയാറത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് ഔലിയാക്കളുണ്ട്. അല്ലാ, ഞങ്ങൾ ഫാത്തി ഓതുന്നതായ ഒരുപാട് ഔലിയാക്കളുണ്ട്. റബ്ബെ, ഞങ്ങളുടെ നാടുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നതായ ഒരുപാട് ഔലിയാക്കളുണ്ട്. അല്ലാ, എല്ലാ ഔലിയാക്കളുടെയും ഹളറത്തിലേക്ക് എത്തിക്കണയല്ല. സ്വാലിഹീങ്ങളെ, സജ്ജനങ്ങളെ, മശായിഖന്മാരുടെ, ഖൈറിൻ്റെ അഹ്ലുകാരുടെ, ശുഹദാക്കളുടെ, സിദ്ദീഖീങ്ങളൊക്കെ ഹളറത്തിലേക്ക് എത്തിക്കണയല്ല. റബ്ബെ, അവർക്കൊക്കെ നിന്റെ അടുക്കലുള്ള സ്ഥാനങ്ങൾ നീ ഉയർത്തി കൊടുക്കണയല്ല. അവരുടെയൊക്കെ ഹക്ക് ജാഹ് ബർക്കത്തുന്നെ ഞങ്ങളൊക്കെ ആക്കി നന്നാക്കി തരണയല്ല. ഈമാൻ സലാമത്തിലാക്കി തരണയല്ല. ഇരുലോക വിജയങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ. അല്ലാ, റഹ്മാനായിരിക്കുമ്പോ ഞങ്ങൾ പാപികളാണ്, അല്ലാ ദോഷികളാണ്, അല്ലാ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ്. റബ്ബെ, ഞങ്ങൾ ദോഷങ്ങളൊക്കെ വിട്ടു വരുത്തും, അപ്പാക്കി തരണേ. അല്ലാ റഹ്മാനായ റബ്ബെ, നിന്റെ മഹലും ഫദ്ലും കൊണ്ട് അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹു, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ. അല്ലാ, ഞങ്ങൾ ഉസ്താദുമാർക്ക് നീ പുറത്തു കൊടുക്കണേ. അല്ലാ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റഹ്മാന്. അല്ലാഹു, നിന്റെ മഹലും ഫദ്ലും കൊണ്ട് അല്ലാ ഇരുലോക വിജയികൾ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ. അല്ലാ അല്ലാഹു, ആഫത്ത് മുസീബത്തുകളിൽ, അപകടങ്ങളിൽ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, മാറാവ്യാധികളിൽ, ക്യാൻസർ ട്യൂമർ പോലത്തെ രോഗങ്ങളിൽ നിന്ന്, പകർച്ചവ്യാധികളിൽ നിന്നൊക്കെ കാക്കണേ. അല്ലാ, ക്യാൻസർ ബാധിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, റഹ്മാനായ റബ്ബെ നീ ശിഫാ നൽകണേ. അല്ലാ, പലവരും പല സന്ദർഭങ്ങളിൽ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ റഹ്മാനായ റബ്ബെ, ക്യാൻസർ എന്ന മഹാമാരിയിൽ നിന്ന് കാക്കണേ. അല്ലാ, അത്തരത്തിലുള്ള എന്തെങ്കിലും രോഗാണുക്കൾ ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ റബ്ബെ, ഞങ്ങൾ അതിനെക്കുറിച്ച്, ആ രോഗത്തെക്കുറിച്ച് അറിയുന്നതിൻ്റെ മുമ്പ് എല്ലാം അറിയുന്നവ നീയാണല്ലോ. അല്ലാ, അതൊക്കെ നീ നശിപ്പിച്ച് ശിഫാ നൽകി ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കണേ. അല്ലാ റഹ്മാനായ റബ്ബെ, പലവിധ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാ, ഷുഗർ കൊണ്ട്, പ്രഷർ കൊണ്ട്, കൊളസ്ട്രോൾ കൊണ്ട്, തൈറോയിഡിൻ്റെ വേദന കൊണ്ട്, അപ്പൻഡിക്സിൻ്റെ വേദന കൊണ്ട്, എരിണിയുടെ വേദന കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട്. മൂത്ര സംബന്ധമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. കിഡ്നി സംബന്ധമായ രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. വാത സംബന്ധമായ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ, കൈവേദന, കാലുവേദന, തണ്ടൽ വേദന, ശരീരവേദന, കൈകാലുകൾ പെരിപ്പ്, തെരിപ്പ്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ, ശ്വാസമുട്ട് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. നെഞ്ചുവേദന കൊണ്ട്, അറ്റാക്ക് കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട്. സ്കിന്ന് സംബന്ധമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. റഹ്മാനായ റബ്ബെ, മാനസിക ശാരീരിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹു, എല്ലാവരുടെയും രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ. അല്ലാഹു, മന്ത ഷാഫീലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാ ലാ യുഗാദിറു സഖമം വലാ അലമ അലമഹദിലൈക്കും യാ ബനീ ആദമ ലാ തഅബുദു ശൈത്താന ഇന്നഹു ലക്കും അദൂ മുബീൻ. അല്ലാഹു, കണ്ണേറുകളിൽ നിന്ന് കാക്കണേ. അല്ലാ, സിഹ്ർ മാരണങ്ങളിൽ നിന്ന് കാക്കണേ. അല്ലാ, ശൈത്താനിയത്തിന്റെ ജിന്നിയ ഫിരീത്തു റുഹാനിയത്തിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് കാക്കണേ. അല്ലാ റഹ്മാനായ റബ്ബെ, മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തുള്ള എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരി സഹോദരന്മാർ, അല്ലാഹുവേ, എല്ലാവരുടെയും ദുആകൾ നിനക്കറിയാമല്ല. അല്ലാ, ദുആ വസിയത്തുകൾ നിനക്കറിയാമല്ല. അല്ലാ, ഓരോരുത്തരെയും പ്രയാസങ്ങൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, കണ്ണീരുകൾ, ജീവിതത്തിലെ ഞെരുക്കങ്ങൾ, പ്രയാസങ്ങളൊക്കെ നിനക്കറിയാമല്ല. അല്ലാ അല്ലാഹു, നീ ഒക്കെ നീ സലാമത്തിലാക്കണേ. അല്ലാ, സന്തോഷത്തിലാക്കണേ. അല്ലാ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ പ്രയാസങ്ങൾ നീക്കി നൽകണേ. അല്ലാ, മുറാദുകൾ ഹാസിലാക്കി നൽകണേ. അല്ലാ, കടങ്ങളിൽ നിന്നൊക്കെ സലാമത്ത് നൽകണേ. അല്ലാ, കടം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. അല്ലാ, അങ്ങേയറ്റം പ്രയാസപ്പെടുന്നവരുണ്ട്. റബ്ബെ, കടങ്ങളിൽ നിന്നൊക്കെ സലാമത്താക്കണേ. അല്ലാ, ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അല്ലാ, ഖൈറായ ജോലി നൽകണേ. അല്ലാ, ഉള്ള ജോലി കൊണ്ട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ തരണം ചെയ്യാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട്. അല്ലാ, നിന്റെ ഖജന വിശാലമാണല്ലോ. റബ്ബെ, ഞങ്ങൾ ആ ആവശ്യങ്ങളിലേക്കായി നീ തുറന്നു നൽകണേ. അല്ലാ, ഞങ്ങളെ ജോലികളിൽ, മായിഷത്തിന്റെ മേഖലകളിലൊക്കെ നീ ബർക്കത്ത് നൽകണേ. അല്ലാ, ബർക്കത്തുള്ള സമ്പത്ത് നൽകണേ. അല്ലാ, വീണ്ടും ഇല്ലാത്തവരുണ്ട്.
റാഹത്തായി വീട് നൽകണേയുള്ള വീട് പണി തുടങ്ങി വച്ചേര് പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. മക്കള് വിവാഹ പ്രായമെത്തിയ മക്കളുണ്ടല്ല, നല്ല നിലയിൽ കെട്ടിച്ചേക്കാനുള്ള തൗഫീഖ് നൽകണേയുള്ള റഹ്മാനായ റബ്ബേ. പലവരുടെയും പെൺമക്കൾ വിവാഹപ്രായം കഴിഞ്ഞ് വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹുവേ അവർക്കൊക്കെ ഹൈറായ ഇണകളെ നീ എത്തിച്ചു നൽകണേയുള്ളോ. അള്ളാഹുവേ കുടുംബജീവിതം ഞങ്ങളെ ഞങ്ങളുടെ മക്കളൊക്കെ കുടുംബജീവിതം സന്തോഷത്തിനും റാഹത്തിനും ആക്കണേയുള്ള. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്വാലിഹ്യങ്ങളായ മക്കളെ നൽകണേയുള്ള. ഗർഭിണികളായ സഹോദരിമാര് റബ്ബേ സുഖപ്രസവം നൽകി അനുഗ്രഹിക്കണേയുള്ള. വർഷങ്ങളായി വിവാഹം കഴിഞ്ഞ് മക്കളില്ലാതെ സങ്കടപ്പെടുകയാ. എത്ര സഹോദരി സഹോദരന്മാരാണ് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് എല്ലാ ദിവസങ്ങൾ തള്ളി നീക്കുന്നു. എല്ലാ സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അനുഗ്രഹിക്കണേ. എല്ലാ റഹ്മാനായ റബ്ബെ ഞങ്ങളെ ഞങ്ങളുടെ മക്കളെയൊക്കെ നീ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ. എല്ലാ ദീനുള്ള മക്കളാക്കണേ. എല്ലാ അദബുള്ള മക്കളാക്കണേ. എന്താണ് ഞങ്ങളെ കബറിലേക്ക് ഉപകരിക്കുന്ന മക്കളാക്കണേ. എല്ലാ റഹ്മാനായ റബ്ബെ ഞങ്ങളുടെ ഉമ്മ വഴിക്ക് ഉപ്പ വഴിക്ക് കൂട്ടുകുടുംബാദികളും ബന്ധുമിത്രാദികളും മരിച്ചു എല്ലാവരുടെയും മഹദ്രത്തിലേക്ക് നിന്റെ ഒക്കെ മിഥുനി സവാബിനെ എത്തിക്കണേ. എന്താ എന്തെങ്കിലും പ്രയാസങ്ങൾ അവർ കബറിൽ അനുഭവിക്കുന്നതിൽ നീ സലാമത്താക്കണേയുള്ള. സന്തോഷകരമായ കബർ ജീവിതം അവർക്ക് നാളെ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേയുള്ള. റബ്ബെ സുബി നമസ്കാരത്തിന് ശേഷം ഞങ്ങൾ ഈ മജ്ലിസിൽ ഒരുമിച്ചിരുന്നു കൊണ്ട് ഖുർആൻ ഓതി നിന്റെ ഹബീബിന്റെ മേലിൽ മൗലിദ് ഓതി ദിക്റിയൽ സലാത്ത് ചൊല്ലി അല്ലാഹുവേ നിന്റെ ഷറഫാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യുന്നു. അല്ലാ ഞങ്ങളെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു വേണ്ട ഖബർ സന്തോഷത്തിലാകാൻ അവർക്ക് മഗ്ഫിറത്ത് കിട്ടാൻ ഖബറിൽ സന്തോഷം കിട്ടാനാ. അല്ലാഹുവേ ഇതിൻ്റെ ഒക്കെ ഓഹരി അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുത്ത് അവരുടെയൊക്കെ ഖബറൊക്കെ നീ സന്തോഷത്തിലാക്കണേയല്ല. റഹ്മാനായ റബ്ബെ മരണപ്പെട്ടു പോയി ഉമ്മാക്ക് ദുആ ആർക്കണം, ഉപ്പാക്ക് ദുആ ആർക്കണം, ഭാര്യക്ക് ഭർത്താവിനൊക്കെ വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മജ്ലിസിലേക്ക് ദുആ വസീത അയച്ചവരുണ്ട്. അല്ലാഹു എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേയല്ല. മരണപ്പെട്ടു പോയ ഉപ്പയുടെ ഉമ്മയുടെ ഒക്കെ പേരിന് ഹദിയകൾ അയച്ചവരുണ്ട്. അല്ലാഹുവിനൊക്കെ നീ സ്വീകരിക്കണേയല്ല. അതിൻ്റെയൊക്കെ മിഥുനി സവാബിനെ അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുത്ത് അതിൻ്റെയൊക്കെ പ്രതിഫലം കണ്ടുകൊണ്ട് ആ ഖബറിൽ കിടന്നുകൊണ്ട് മരണപ്പെട്ടവർക്ക് സന്തോഷിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ. അല്ലാ റഹ്മാനായ റബ്ബെ നിന്റെ മഹദ് ബദലു കൊണ്ട് മരിക്കുന്നതിൻ്റെ മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറയും മർദിയായ സിയാറത്തിനുള്ള അവസരം നൽകണേ. അല്ലാ ഹബീബായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വജൂ ഷരീഫ് കണ്ടുകൊണ്ട് ആനന്ദിച്ച് സന്തോഷിച്ച് സ്വർഗം കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഒരു വെള്ളിയാഴ്ച രാവിലെ ഒരു വെള്ളിയാഴ്ച പകലിലോ ഈ ദുനിയാവിൽ നിന്ന് വിട പറയാ നീ തൗഫീഖ് നൽകണേ. അല്ലാ ഞങ്ങളെ സക്കറാത്ത് എളുപ്പമാക്കി തരണേ. അല്ലാ മരണം നന്നാക്കി തരണേ. അല്ലാ സ്വാലിഹീങ്ങൾ മരിക്കുന്നത് പോലെ മരിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ. അല്ലാ ബിഹഖി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ സ്വഹാബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന ആദാബന്നാർ റബ്ബന ഗ്ഫിർ ലനാ വർഹംന വലി വാലിദീന വലി മൻ മാതു മിന്ന യാ ഗാഫിറൽ മുദ്നിബീൻ അമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറി ഖൽഖി സയ്യിദിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മാഇൻ സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ആമീൻ തഖബ്ബലല്ലാഹു വസീകു ബിദ്വാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.